Hey guys, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലായിരിക്കും. ഞാനിന്നലെ എന്റെ ഫ്രണ്ട് വിളിച്ച് ചായ കുടിക്കാൻ പോയി. അപ്പൊ ഞാൻ അവൻ്റെ അടുത്തിട്ട് ചോദിച്ചു അതിന്റെ ലൈഫ് എങ്ങനെയുണ്ട്. അപ്പൊ അവന്റെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ചോദിച്ചാണ് ലൈഫ് എങ്ങനെ പോകുന്നുണ്ട് എന്ന് ചോദിച്ചപ്പോ അവരുടെ ലൈഫ് പൈസ പോകുന്നുണ്ട്, സമാധാനം പോകുന്നുണ്ട്, ഉറക്കം പോകുന്നുണ്ട്, ആരോഗ്യം പോകുന്നുണ്ട്, സമയം പോകുന്നുണ്ട്, എന്റെ വയസ്സിറങ്ങി പോകുന്നുണ്ട്, കുറെ മുടി പോകുന്നുണ്ട്, അങ്ങനെ എല്ലാം നന്നായിട്ട് പോകുന്നുണ്ട്. പക്ഷെ ജീവിതം കൽപ്പശോകമാണ്, കൽപ്പശോകം. അതാണ് അവസ്ഥ. ലൈഫ് ഈസ് വെരി ശോകം. താങ്ക് യു.